ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് അറിയാമോ? ഒരു 2000-3000 രൂപ ബഡ്ജറ്റ് ഇടും. അപ്പോൾ ഈ 2000-3000 രൂപയ്ക്ക് ഇടയ്ക്ക് ഏറ്റവും നല്ല സ്മാർട്ട് വാച്ച് ഏതാണ് എന്ന് ഡിസൈഡ് ചെയ്യുന്നതിൽ ചെറിയൊരു കൺഫ്യൂഷൻ വരും. ഈ പ്രൈസ് പോയിന്റിൽ പൊതുവെ കോളിംഗ് സ്മാർട്ട് വാച്ചുകൾ കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് 2 ബ്രാൻഡഡ് സ്മാർട്ട് വാച്ചുകളുണ്ട്. ഒരെണ്ണം ഫയർബോൾട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ റിംഗും അതേപോലെ ഇത് ബോട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ വേവ് കണക്റ്റും. ഇത് രണ്ടും കോളിംഗ് സ്മാർട്ട് വാച്ചുകളാണ്. ഇത് രണ്ടിനും പ്രൈസ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. പക്ഷേ ഒപ്പത്തിനൊപ്പമാണ് ഈ രണ്ടെണ്ണത്തിൽ ഏത് നിങ്ങൾ എടുക്കും ഈ വീഡിയോയിലൂടെ കണ്ടെത്താം. എന്നാലും ഇതാണ് ഈ 2 വാച്ചുകളുടെയും പെട്ടി. ആൻഡ് പെട്ടിക്കകത്ത് രണ്ടെണ്ണത്തിലും ഏകദേശം ഒരേ സാധനങ്ങൾ തന്നെയാണ്. വാച്ച് ഉണ്ട്, ചാർജിങ് കേബിൾ, മാഗ്നറ്റിക് ചാർജിങ് കേബിൾ, കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ഉണ്ട്. ആൻഡ് അത്രയേ ഉള്ളൂ. ലുക്സ് എന്തോ ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ പ്രധാനം എന്ന് പറയുന്നത് ബിൽഡ് ക്വാളിറ്റിയാണ്. ആൻഡ് സർപ്രൈസിംഗ്ലി 2 സാധനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി അടിപൊളിയാണ്. പക്ഷേ ഫയർബോൾട്ട് റിംഗ് ലേശം തടിയനാണ്, ലേശം ഹെവിയാണ്, വെയിറ്റ് ഉണ്ട്. സോ നിങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞ വാച്ചുകളാണ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോട്ടായിട്ട് പോകാം. കാരണം ഫയർബോൾട്ട് അത്യാവശ്യം തടിയനാണ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഫയർബോൾട്ടിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ക്രൗൺ കാണുന്നുണ്ടാവും. അത് ആക്ച്വൽ ക്രൗൺ അല്ല കേട്ടോ, അത് വെറും ബട്ടനാണ്. അതേപോലെ തന്നെ ബോട്ട് വേവ് കണക്റ്റിൻ്റെ സൈഡിൽ നിങ്ങൾക്കൊരു ബട്ടൺ കാണാം. ആൻഡ് ബട്ടൻ്റെ സൈഡിൽ ചെറിയ ഒരു ആക്സെന്റ് കൊടുത്തിട്ടുണ്ട് റെഡിൻ്റെ. അത് എന്തിനാണെന്നല്ലേ. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അതിൻ്റെ സ്ട്രാപ്പുകളുടെ ക്വാളിറ്റി വെച്ചിട്ട് ബോട്ട് വേവ് കണക്റ്റിലുള്ള സ്ട്രാപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണെന്നറിയില്ല, നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ് എന്ന് മാത്രമല്ല അത്യാവശ്യം കട്ടിയുണ്ട്. പക്ഷേ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഒരു സുഖമുണ്ട്. കമ്പാരിറ്റീവ്ലി ഫയർബോൾട്ടിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഇൻഫീരിയർ ആണ്. എനിക്ക് ബോട്ടിൻ്റെ ആ ഒരു കൈ കെട്ടുമ്പോൾ സുഖം ഫീൽ ചെയ്തത് എനിക്ക് ബോട്ടിലാണ്. രണ്ടെണ്ണത്തിൻ്റെയും ഡിസ്പ്ലേസ് ഏകദേശം സിമിലർ ആണ്. LCD ഡിസ്പ്ലേസ് ആണ്. ഈ ബോട്ടിനകത്ത് 1.69 ഇഞ്ചാണ്. അതേസമയം ഫയർബോൾട്ട് റിങ്ങിനകത്താണെങ്കിൽ 1.7 ഇഞ്ചിൻ്റെ ആണ്. എന്നാലും രണ്ടും LCD HD ഡിസ്പ്ലേകളാണ്. ആൻഡ് ചെറിയൊരു ഓഫ്സെറ്റ് ഉണ്ട്, ചെറിയൊരു ചിഹ്നുണ്ട്. കറക്റ്റ് മിഡിലല്ല, ശേഷം പൊങ്ങിയാണ് ഇരിക്കുന്നത്. എങ്കിൽ പോലും ഡിസ്പ്ലേ ക്വാളിറ്റി വൈസ് എനിക്ക് യാതൊരു വ്യത്യാസവും തോന്നിയില്ല. പ്ലസ് റിഫ്രഷ് റേറ്റിൻ്റെ കാര്യമായിക്കോട്ടെ, നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോഴൊക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ് തോന്നിയത്. സോ ആ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയിൽ എനിക്ക് അത്ര ഏതാണ് ബെറ്റർ എന്ന് പറയാൻ പറ്റില്ല. രണ്ടും ഒപ്പത്തിനൊപ്പമാണ്. ആൻഡ് ഈ 2 വാച്ചുകളിൽ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് കോളിംഗ് അവൈലബിൾ ആണ്. ബ്ലൂടൂത്ത് കോളിംഗിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് ഒന്ന് കേട്ട് നോക്കാം. ഹലോ, എങ്ങനെയുണ്ട് എൻ്റെ ശബ്ദം? ആ, കേൾക്കണ്ടോ ഞാൻ പറയുന്നത്? ആ, ഇപ്പൊ എങ്ങനെയുണ്ട് അത് ഒച്ച? എക്കോ ഒന്നുമില്ലല്ലോ? ഓക്കെ. അത് മാത്രമല്ല നിങ്ങൾക്ക് കോൾ നോട്ടിഫിക്കേഷൻസ്, SMS നോട്ടിഫിക്കേഷൻ, ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഒക്കെ വരും. അതൊക്കെ ആപ്ലിക്കേഷൻ വഴി സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ബോട്ട് വാച്ചിൽ എന്തിലാണ് ആ ഒരു ബട്ടണിൽ ചെറിയൊരു ചുമപ്പ് വരെ കൊടുത്തിരിക്കുന്നത്? ഈ ബട്ടൺ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ നിങ്ങൾക്ക് അലക്സ ലഭിക്കുന്നുണ്ട്. ആൻഡ് ഈ അലക്സയിൽ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഈ അലക്സ നിങ്ങളോട് തിരിച്ച് സംസാരിക്കും. വാട്ട് ഈസ് ദ വെദർ അലക്സ? Right now in Bengaluru, Karnataka, it's 23 degrees Celsius with cloudy skies. Throughout the night you can expect more of the same, with a low of 19 degrees. നോർമലി നമ്മൾ കാണുന്ന സ്മാർട്ട് വാച്ചുകളിലൊക്കെ അലക്സ ഒന്നും മിണ്ടില്ല, എഴുതി മാത്രമേ കാണിക്കുള്ളൂ. നമ്മൾ പറയുന്ന കാര്യം ചെയ്യും. പക്ഷേ ഇത് ആക്ച്വലി ഒരു ആക്ച്വൽ അലക്സ പോലെ തിരിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ ഫീച്ചർ ബോട്ട് വേവ് കണക്റ്റിൽ മാത്രമേ ഉള്ളൂ, ഫയർബോൾട്ട് റിംഗിൽ ലഭിക്കുന്നില്ല. ഇനി സെൻസേഴ്സിൻ്റെയും വൈറ്റൽസിൻ്റെയും കാര്യം നോക്കുവാണെങ്കിൽ രണ്ടെണ്ണത്തിലും ഹാർട്ട് റേറ്റ് കണ്ടിന്യൂസ് മെഷർ ചെയ്യാൻ പറ്റും. രണ്ടെണ്ണത്തിലും SpO2 അഥവാ ബ്ലഡ് ഓക്സിജൻ മോണിറ്ററിംഗ് ലഭിക്കുന്നുണ്ട്. അതുപോലെ രണ്ടെണ്ണത്തിലും സ്ലീപ്പ് ട്രാക്കിംഗ് ലഭിക്കുന്നുണ്ട്. പക്ഷേ ബോട്ടിൽ മാത്രമായിട്ട് യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ് മോണിറ്റർ ചെയ്യാൻ പറ്റും. എത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഒരു സ്ട്രെസ് മോണിറ്ററിംഗ് ഫീച്ചർ ബോട്ടിനകത്തുണ്ട്. ഇനി മറ്റ് കോമൺ ഫീച്ചേഴ്സ് ആയിട്ട് മ്യൂസിക് 2 വാച്ചിൽ നിന്നും കൺട്രോൾ ചെയ്യാൻ പറ്റും. 2 വാച്ചിലും ഈ സ്ക്രീൻ ബ്രൈറ്റ് ആക്കുന്ന ഫ്ലാഷ് ലൈറ്റ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതേപോലെ വെതർ കാണാനായിട്ട് പറ്റും. പക്ഷേ ബോട്ടിനകത്ത് ഇല്ലാത്ത ഫയർബോൾട്ടിൽ മാത്രമുള്ള ഒരു സംഭവമാണ് ക്യാമറ ഷട്ടർ അഥവാ ക്യാമറ നമുക്ക് വാച്ച് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന പരിപാടി. അത് ഫയർബോൾട്ട് റിങ്ങിലുണ്ട്. എന്നാൽ ഫയർബോൾട്ട് റിങ്ങിലില്ലാത്ത ബോട്ട് വാച്ചിലുള്ളൊരു പരിപാടിയാണ് ആംബിയൻറ്റ് നോയ്സ് മെഷർ ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തുള്ള നോയ്സ് കൂടുതലാണോ കുറവാണോ എന്നുള്ളതനുസരിച്ച് ആ ഒരു ഡെസിബിൾസ് ഒക്കെ കാണിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ആംബിയൻ നോയ്സ് ഫീച്ചർ അടിപൊളിയാണ്. പക്ഷേ അത് ഓൺ ആക്കി വെക്കുകയാണെങ്കിൽ ബാറ്ററി ലൈഫിന് ലേശം ഇമ്പാക്ട് ചെയ്യും. ഇനി സ്പോർട്സ് മോഡുകളുടെ കാര്യത്തിൽ ഫയർബോൾട്ട് റിങ്ങിൽ മൾട്ടിപ്പിൾ സ്പോർട്സ് മോഡ്സ് ആണ് പറയുന്നത്. ഞാൻ ഇരുന്ന് മൊത്തം എണ്ണിയൊന്നും നോക്കിയിട്ട് അത്യാവശ്യം എല്ലാ സ്പോർട്സ് മോഡുകളും ഉണ്ട്. ഇനി ബോട്ട് വേവ് കണക്റ്റിനകത്താണെങ്കിൽ അവർ 60ൽ കൂടുതൽ സ്പോർട്സ് മോഡ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ സ്പോർട്സ് മോഡ്സ് വേവ് കണക്റ്റിനകത്ത് നിങ്ങൾക്ക് VO2 മാക്സും കൂടെ മെഷർ ആവുന്നുണ്ട്. ആൻഡ് അതുപോലെ നിങ്ങൾ നടക്കുവാണ് ഓടുവാണെന്നുണ്ടെങ്കിൽ ബോട്ട് വേവ് കണക്റ്റിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വർക്കൗട്ട് റെക്കഗ്നൈസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. അത് നല്ലൊരു ഫീച്ചറാണ്. പല ആൾക്കാർക്കുള്ള സംശയമാണ് കോളിംഗ് സ്മാർട്ട് വാച്ചുകളാണെങ്കിൽ അതിനകത്ത് മൈക്കിൻ്റെ ഓട്ടയുണ്ട്, സ്പീക്കറിൻ്റെ ഓട്ടയുണ്ട്, വെള്ളം കയറിപ്പോയി ചീത്തയാവില്ലേ, വെള്ളം നനയ്ക്കാമോ എന്ന്. ഈ 2 വാച്ചുകളും IP സർട്ടിഫൈഡ് ആണ്. ഫയർബോൾട്ട് റിംഗ് IP67 ആണ്. ബോട്ടിൻ്റെ വേവ് കണക്റ്റ് ആണെങ്കിൽ IP68 ആണ്. സോ 6 എന്ന് പറഞ്ഞാൽ ഡസ്റ്റ് റെസിസ്റ്റൻസിൻ്റെ നമ്പറും 8 എന്ന് പറയുന്നത് വാട്ടർ റെസിസ്റ്റൻസ് നമ്പറും
ആണ്. 6-8 എന്ന് പറയുന്നതാണ് ടോപ്പ് ക്വാളിറ്റി. അഥവാ നിങ്ങൾക്ക് വെള്ളത്തിനകത്ത് മുക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും സംഭവിക്കില്ല. ഓക്കെ, ഇനി ബാറ്ററി ലൈഫിൻ്റെ കാര്യത്തിൽ ഇവിടെ ചെറിയ ഒരു വിട്ടുവീഴ്ചകൾ 2 വാച്ചുകളിലും ഉണ്ട്. ഫയർബോൾട്ട് റിങ്ങിനകത്തുള്ള ബാറ്ററി ലൈഫ് എന്ന് പറഞ്ഞാൽ കമ്പനി പറയുന്നത് 8 ദിവസത്തിൻ്റെ ബാറ്ററി ലൈഫ് കിട്ടും. കോളിംഗ് ഉപയോഗിക്കുന്നില്ല എങ്കിൽ കോളിംഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂറിന് ഒരു ബാറ്ററി ലൈഫ് ആയിരിക്കും ഫയർബോൾട്ട് റിങ്ങിൽ കിട്ടുന്നത്. മറിച്ച് ബോട്ട് വേവ് കണക്റ്റിനകത്ത് നോക്കുകയാണെങ്കിൽ 7 ദിവസത്തെ ഒരു ബാറ്ററി ബാക്കപ്പ് ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ കോളിംഗ് ഫീച്ചർ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസത്തിൻ്റെ ബാറ്ററി ബാക്കപ്പ് കിട്ടും. സോ കോളിംഗ് ആണ് നിങ്ങളുടെ മെയിൻ എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ബോട്ട് വേവ് കണക്റ്റിലായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ ബാറ്ററി ബാക്കപ്പ് നിൽക്കുന്നത്. പക്ഷേ ഓവറോൾ ബാറ്ററി ബാക്കപ്പ് കോളിംഗ് ഇല്ലാത്തതാണെങ്കിൽ ഫയർബോൾട്ട് റിങ്ങിലാണ്. സോ ഇറ്റ്സ് യൂസർ പ്രിഫറൻസ്. ഇനി ഇത് രണ്ടും കണക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഫയർബോൾട്ടിൽ ഡാഫിറ്റ് ആപ്ലിക്കേഷനാണ്, കോമൺ ആപ്ലിക്കേഷൻ. ഫയർബോൾട്ടിൻ്റെ എന്ന് പറയാൻ പറ്റില്ല, ഒട്ടുമിക്ക പല വാച്ച് ബ്രാൻഡുകൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ തന്നെയാണ്. അതേസമയം ബോട്ടിലാണെങ്കിൽ ബോട്ട് വേവ് എന്ന് പറഞ്ഞ വേറെ അവരുടെ സ്വന്തമായിട്ടുള്ള ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ബോട്ട് വേവ് അത്യാവശ്യം കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ 2 വാച്ചുകളിലും ആപ്ലിക്കേഷൻ്റെ ഉള്ളിൽ നിന്ന് വാച്ച് ഫേസുകളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ബോട്ടിൻ്റെ ആപ്ലിക്കേഷൻ്റെ ഉള്ളിൽ എനിക്ക് കുറച്ച് കൂടുതൽ കസ്റ്റമൈസേഷൻ കാണാനായിട്ട് പറ്റി. ഈ വൈറ്റൽസ് ഒക്കെ എഴുതി കാണിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇന്റർഫേസ് വൈസ് ഇഷ്ടപ്പെട്ടത് ബോട്ട് ആപ്പാണ്. ഡാഫിറ്റ് കോമൺ അല്ലേ. ഇനി പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഈ 2 വാച്ചുകളുടെ വില നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫയർബോൾട്ട് റിംഗ് വരുന്നത് 3499 രൂപയ്ക്കാണ് ഇപ്പോൾ. സെയിൽ ടൈം ആയിട്ടില്ല കേട്ടോ, സെയിൽ ടൈമിൽ കുറയും. അതേപോലെ തന്നെ ബോട്ട് വേവ് കണക്ട് നോക്കുവാണെങ്കിലും 2999 രൂപയ്ക്കാണ് ഞാൻ ബോട്ടിൻ്റെ സൈറ്റിൽ കണ്ടത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, സെയിൽ ടൈമിൽ ഈ 2 വാച്ചിൻ്റെയും പ്രൈസ് കുറയും. ബോട്ടിൻ്റെ വാച്ച് ഡെഫിനറ്റ്ലി 2500 റുപ്പീസ് താഴെ വരും, മോസ്റ്റ്ലി 2499. ആ ഒരു ആസ്പെക്ട് വെച്ച് നോക്കുവാണെങ്കിൽ ആ പ്രൈസ് പോയിന്റിൽ ബിൽറ്റ് ഇൻ അലക്സ, ബ്ലൂടൂത്ത് കോളിംഗ്, ഇതേപോലെ നല്ല രീതിയിലുള്ള വാച്ച് ഫേസുകൾ, 7 ദിവസത്തിൻ്റെ ബാറ്ററി ബാക്കപ്പ്, ക്വാളിറ്റി ആയിട്ടുള്ള സ്ട്രാപ്പ്, നല്ലൊരു ബിൽഡ് ക്വാളിറ്റിക്ക് കിട്ടുന്ന ഒരു ടോട്ടൽ പാക്കേജ് ആയിട്ട് തന്നെയാണ് എനിക്ക് ബോട്ട് വേവ് കണക്ട് തോന്നിയത് ഫയർബോൾട്ട് റിങ്ങിനേലും. ആൻഡ് ബാക്കി ലുക്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണൽ പ്രിഫറൻസ് ആണ്. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നി ഉറപ്പായിട്ടും ചാനൽ ചെക്ക് ചെയ്യാറും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തൊരു ബെല്ലും ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. നമ്മൾക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.